ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു ജിഫർ ജീനിയാസ്. ഇറ്റ്സ് മീ ഗ്ലാൻ ഫ്രാൻസിസ്. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു വ്യത്യസ്തമായ സംഭവം തന്നെയാണ്. കാരണം നമ്മൾ വീട് ക്ലീൻ ചെയ്യുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ടൈം എടുക്കുന്നതും ഡിഫിക്കൽട്ടുമായിട്ടൊരു പാർട്ടാണ് സീലിംഗ് ഫാൻ ക്ലീൻ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ സ്റ്റൂൾ ഉപയോഗിച്ചും ഏണി ഉപയോഗിച്ചും എല്ലാം കയറി നിന്നുകൊണ്ട് സീലിംഗ് ഫാൻ ക്ലീൻ ചെയ്യുന്നു. അപ്പോൾ നമുക്ക് താഴെ നിന്നുകൊണ്ട് തന്നെ വളരെ എളുപ്പത്തിൽ ക്ലീൻ ചെയ്യാൻ സാധിക്കുന്ന ഒരു ടൂളാണ് ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ടൂളാണ് നമ്മളിന്ന് ഉണ്ടാക്കുന്നത്. താഴെ നിന്നുകൊണ്ട് തന്നെ നമുക്ക് സീലിംഗ് ഫാൻ ഇത് ഉപയോഗിച്ച് ക്ലീൻ ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നതെന്നും എങ്ങനെയാണ് ഇത് ഉപയോഗിച്ച് ഫാൻ ക്ലീൻ ചെയ്യുന്നതുമെല്ലാം ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോയുടെ അവസാനം വരെ നിങ്ങൾ കാണുക. വീഡിയോയുടെ അവസാനം ഇത് ഉപയോഗിച്ച് ഫാൻ ക്ലീൻ ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത് കാണിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഇത് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. കൂടാതെ തന്നെ ഈ ചാനൽ നോട്ടിഫിക്കേഷനായി ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ ടൂൾ ഉണ്ടാക്കാൻ നോക്കാം. ഇതുപോലത്തെ 2 ഡെസ്ക് ക്ലീനറാണ് നമുക്ക് ആദ്യം തന്നെ ആവശ്യം. ഓക്കെ, അപ്പോൾ ഈ ബ്രഷ് വാങ്ങിക്കാനുള്ള ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. നിങ്ങൾക്ക് ആമസോണിൽ നിന്നൊക്കെ ഇത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഡെസ്ക് ക്ലീനറിൻ്റെ ഇവിടെ വെച്ച് നമുക്കൊന്ന് കട്ട് ചെയ്ത് കളയാം. ഓക്കെ, അപ്പോൾ 2 ബ്രഷ് നമ്മൾ കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞു. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി നമുക്ക് ആവശ്യമുള്ളത് 4 ബെൻഡ് വേണം. ഓക്കെ, ഇത് കൂട്ട് 4 ബെൻഡ് നമുക്ക് ആവശ്യമുണ്ട്. ഇനി നമുക്ക് 3 ടീ പീസ് വേണം. പിന്നെ ഒരു എൻഡ് ക്യാപ്പ്. ഇത്ര ഐറ്റംസാണ് നമുക്ക് വേണ്ടത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി ഇത് കൂടെ 2 ചെറിയ PVC പൈപ്പിൻ്റെ കഷ്ണം എടുക്കുക. അത് കഴിഞ്ഞ് ഒരു ടീയിലേക്ക് ഇതുപോലെ ഫിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിത് മാറ്റി വയ്ക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി ഇത് കൂടെ 2 കഷ്ണം കൂടി എടുക്കുക. ഇതിൻ്റെ ഒരു ഭാഗത്ത് ഇതുപോലെ എൽബോ വെച്ച് കൊടുക്കുക. അതുപോലെ തന്നെ മറ്റേ PVC പൈപ്പിലും ഒരു എൽബോ വെച്ച് കൊടുക്കുക. 2 ടീ പീസ് എടുക്കുക. ഓക്കെ, ഇനി ഒരു പീസ് ഇതായി ഇവിടെ ഇങ്ങനെയും ഫിക്സ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇനി നേരത്തെ ചെയ്ത പീസിലേക്ക് ഇതുപോലെ ഫിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മളിങ്ങനെ ഫിക്സ് ചെയ്ത് കഴിഞ്ഞു. എല്ലാം ചെയ്തതിന് ശേഷം അവസാനമാണ് നമ്മളിത് പശ ഉപയോഗിച്ച് ഒട്ടിക്കുന്നത്. അപ്പോൾ നമ്മളൊന്ന് വെച്ച് നോക്കുകയാണ് എല്ലാം കറക്റ്റാണോ എന്ന്. അത് കഴിഞ്ഞ് അവസാനമാണ് നമ്മൾ പശ വെച്ച് ഒട്ടിക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മളൊരു ബ്രഷ് ഇതുപോലെ എടുത്ത് ഇവിടെ ഇങ്ങനെ ഫിക്സ് ചെയ്ത് കൊടുക്കുക. അതുപോലെ ഒരു ചെറിയ കഷ്ണം നമുക്ക് ഫിക്സ് ചെയ്ത് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിതെല്ലാം ഫിക്സ് ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നമുക്കിതിലേക്ക് PVC പൈപ്പ് ഒട്ടിക്കാൻ ഉപയോഗിക്കുന്ന പശ ഉപയോഗിച്ച് ഈ പൈപ്പിൻ്റെ പീസസ് എല്ലാം ഒട്ടിച്ചെടുക്കാം. ഓക്കെ, എല്ലാം ഒട്ടിച്ചെടുത്തതിന് ശേഷം നമുക്കിനി ഈ 2 ബ്രഷ് ഇതിലേക്ക് എങ്ങനെയാണ് ഫിക്സ് ചെയ്യുന്നതെന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ സിമ്പിളായിട്ട് നമ്മളിതിൽ ഫിക്സ് ചെയ്ത് കഴിഞ്ഞു. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നിങ്ങൾ ഈ കാണുന്ന ഈ ടീയിലേക്ക് നമുക്കൊരു PVC പൈപ്പ് കണക്ട് ചെയ്യാം. ഇവിടെയാണ് നമ്മൾ PVC പൈപ്പിന് ക്യാപ്പ് ഫിക്സ് ചെയ്തിരിക്കുന്നത്. ഇനി മറ്റേ സൈഡ് നമുക്ക് ഈ ടീയിലേക്ക് ഫിക്സ് ചെയ്ത് വെച്ച് കഴിയുമ്പോൾ നമ്മുടെ പൈപ്പ് റെഡി ആവുന്നതാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഈ ഫാനൊന്ന് ഇത് ഉപയോഗിച്ച് ക്ലീൻ ചെയ്യാൻ നോക്കാം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്, വളരെ എളുപ്പത്തിലാണ് ഇവിടെ ക്ലീൻ ചെയ്യാൻ സാധിക്കുന്നത്. ഒരു സ്റ്റൂളോ ഒരു ഏണിയോ ഒന്നും ഉപയോഗിക്കാതെ തന്നെ താഴെ നിന്നുകൊണ്ട് നമുക്ക് ഈ ഫാൻ ക്ലീൻ ചെയ്യാൻ സാധിക്കും. കൂടാതെ തന്നെ ഒരേ സമയം ഈ ഫാനിൻ്റെ ചിറകിൻ്റെ അടിയും മുകളും എല്ലാം ഒരുമിച്ച് തന്നെയാണ് ക്ലീൻ ആകുന്നത്. അപ്പോൾ ഒറ്റ ക്ലീനിങ്ങിൽ തന്നെ ഫാൻ നല്ല എളുപ്പമായി വൃത്തിയാകുന്നതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങളെല്ലാവരും വീട്ടിൽ ഇത് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവരും ഇത് ഉണ്ടാക്കണം. ഓക്കെ, അപ്പോൾ നമുക്ക് ക്ലീൻ ചെയ്യുന്നത് വളരെ എളുപ്പത്തിൽ ഫാനൊക്കെ എളുപ്പത്തിൽ ക്ലീൻ ചെയ്യാൻ സാധിക്കും.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നിങ്ങൾക്ക് ഈ ടൂൾ ഉപയോഗിച്ച് ഫാനെല്ലാം വളരെയധികം എളുപ്പത്തിൽ വൃത്തിയാക്കാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഞാനിവിടെ കാണിച്ചു തന്നു ഈ ഫാൻ എങ്ങനെയാണ് ക്ലീൻ ചെയ്യുന്നതെന്നെല്ലാം. ഓക്കെ, അപ്പോൾ നമ്മൾ ക്ലീൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാം കുറേയധികം ചെളി ഇത് പിടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് വാഷ് ചെയ്യുന്നത് ഏറ്റവും എളുപ്പമുള്ള കാര്യമാണ്. കാരണം ഇത് നമുക്ക് റിമൂവ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇതുപോലെ ഇതിൻ്റെ ഈ ക്ലോത്ത് നമുക്ക് അഴിച്ചെടുക്കാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ ഈ ബ്രഷ് ഇങ്ങനെ അഴിച്ചെടുക്കാൻ സാധിക്കും. അപ്പോൾ നമുക്ക് വാഷിംഗ് മെഷീനിലോ ഒക്കെ ഇട്ട് കഴുകിയെടുക്കാൻ സാധിക്കുന്നതാണ്. ഓക്കെ, അത് കഴിഞ്ഞ് ഇതിലേക്ക് സിമ്പിളായിട്ട് കയറ്റി കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് സ്റ്റൂളോ ഏണിയോ ഒന്നും ഉപയോഗിക്കാതെ തന്നെ താഴെ നിന്നുകൊണ്ട് തന്നെ ഈ ബ്രഷ് ഉപയോഗിച്ച് നമുക്ക് ഫാൻ ക്ലീൻ ചെയ്യാൻ സാധിക്കും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ താഴെ കാണുന്ന ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. കൂടാതെ നിങ്ങളുടെ എല്ലാ ഫ്രണ്ട്സിനും ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. അവരും ഈ വീട്ടിൽ സ്വന്തമായി ഉണ്ടാക്കി അങ്ങനെ ക്ലീനിങ് എളുപ്പമാക്കി എടുക്കട്ടെ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സിനും ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. കൂടാതെ തന്നെ ഈ ചാനൽ നോട്ടിഫിക്കേഷനായി ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇതിലും നല്ലൊരു വീഡിയോ നമുക്ക് എടുത്തേച്ച് വീണ്ടും കാണാം. അതുവരെ ദിസ് ഇസ് ഗ്ലെൻ ഫ്രാൻസിസ് സൈനിങ് ഓഫ്.